ഞങ്ങൾ രാവിലെ മീൻ പിടിക്കാനായിട്ട് പോവാണ്. മീൻ പിടിക്കാൻ പോകുന്നത് ഇവിടെ ഒരു സ്ഥലത്താണ് പോകുന്നത്. എനിക്കറിയത്തില്ല ഏത് സ്ഥലത്താണ്. ഞങ്ങൾ ഇപ്പോൾ സമയം ഇവിടെ ഒരു 5:30 ആയതേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ എണീറ്റ് ഇനിയിപ്പം മീൻ പിടിക്കുന്നത് ഞങ്ങൾ 4 പേരുണ്ട്. ഞങ്ങൾ പോകാൻ വേണ്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റി ഞങ്ങളിനിയിപ്പോൾ പോവാണ്. ജാക്കറ്റുണ്ടോ? അപ്പനാണ് അവിടെ തറക്കുണ്ട്. ഇന്നെന്തായാലും ഒരു മീനെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വൈശാഖ് ബ്രോ മീനിനുള്ള ഫുഡൊക്കെ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസമായിട്ടും മീൻ ഫുഡ് കൊടുക്കുന്നേ ഉള്ളൂ, ഒന്നും കിട്ടുന്നില്ല. ഇന്ന് എന്തായാലും ഒരെണ്ണത്തിനെ പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനിലേട്ടൻ അതിൻ്റെ ബാക്കി വാശിയിൽ നിൽക്കുവാണ്. ഇപ്പോൾ ചൂണ്ടയ്ക്കൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ കൊരുത്തോണ്ടിരിക്കുകയാണ്. Yay! അങ്ങനെ ഞങ്ങൾക്ക് അവസാനം ഒരു മീനെ കിട്ടി. ഇതാണ് മീന്. ഇതാണ് മീന്. ഇതെന്തോ മീനാ? കാർപ്പ്. ഇവിടെ കാനഡയിലും കാണുന്നൊരു സാധനമാണ് റാക്കൂൺ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ നാട്ടിലെ മരപ്പട്ടിയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നൊരു സാധനമാണ്.
അയ്യോ അത് മൊത്തമായിട്ട് എടുത്തോണ്ട് പോയിട്ടോ. ഞങ്ങളെ മീനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല, ഒരു മീനേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പരിപാടി നിർത്തി തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവരും സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കയറ്റുവാണ്. നമുക്ക് വേണ്ടി മീൻ പിടിച്ചു തന്നു നമ്മുടെ അല്ലേട്ടനാണ്. യോ യോ ഞങ്ങൾ കുറേ ദിവസമായിട്ട് വിചാരിക്കുമായിരുന്നു ഇവിടെ ഒന്ന് മീൻ പിടിക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരോടും വന്ന് മീൻ പിടിച്ചു. രാവിലെ വന്നായിരുന്നു, രാവിലെ വന്ന് കിട്ടിയില്ല. അതുകൊണ്ടാണ് വൈകിട്ടിറങ്ങിയിട്ട് കുറേയൊക്കെ ചൂണ്ടയിട്ട് നോക്കി, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവാണ്. കാർപ്പിനെയാണ് കിട്ടിയത്. അപ്പോൾ ബാക്കി ഗ്രില്ലടിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ കാണിക്കും. ഞങ്ങൾ പിടിച്ച മീനാണിത്. മീനെ കുറച്ച് വറക്കാനും എടുത്തു, കുറച്ച് കറി വെക്കാനും എടുത്തു. മീൻ കറിയും കപ്പയും മീൻ ഫ്രൈയും. നല്ല സൂപ്പർ കറി ആയിട്ടുണ്ട്. നമുക്കിന്ന് കറി ഉണ്ടാക്കിയത് നമ്മുടെ വൈശാഖ് ബ്രോ ആണ്. അപ്പോൾ ഇന്ന് മീൻ പിടിച്ചതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് മീനിൻ്റെ മുട്ടയൊക്കെ കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ അതുകൂടെ റെഡി ആക്കണം. ഞങ്ങൾക്ക് ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾക്ക് ഇവിടെ വലിയ പരിപാടിയൊക്കെ തന്നത് നമ്മളെ അല്ലേട്ടനാണ്. അല്ലേട്ടൻ്റെ ആയിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഫുഡിൻ്റെ പരിപാടിയിലൂടെയൊക്കെ കയറി പോവാണ്.